പാക് അധീന കശ്മീരിലെ ഭീകരത്താവളം ആക്രമിച്ച ഇന്ത്യൻ സൈന്യം. അതിർത്തിക്കപ്പുറത്തെ ഭീകരത്താവളം പൂർണ്ണമായും തകർത്തുവെന്ന് റിപ്പോർട്ട്. പുലർച്ചെ 3:30 ഇന്ത്യൻ വ്യോമസേനയുടെ തിരിച്ചടി. ദൌത്യത്തിൽ പങ്കെടുത്തത് മിറാഷ് യുദ്ധ വിമാനങ്ങൾ. അതേസമയം പാക് അതിർത്തിയിൽ ഇന്ത്യൻ പോർവിമാനങ്ങൾ കടന്നുവെന്നും ആക്രമിച്ചുവെന്നും ആരോപിച്ച് പാക് രംഗത്തെത്തിയിരുന്നു. സന്തോഷ് സർലിംഗ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. സന്തോഷ്, ഈ വാർത്തയുടെ സ്ഥിരീകരണം ഏതൊക്കെ നിലയിലാണ്? ആനന്ദ്, പുൽവാമ സ്ഫോടനത്തിന് ശേഷം വലിയൊരു അറ്റാക്കാണ് ഇപ്പോൾ ഇന്ത്യ ഈ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ മേഖലയിലെ ജെയ്ഷെ തീവ്രവാദികളുടെ കേന്ദ്രങ്ങളിൽ നടത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയായിരുന്നു ഇന്ത്യയുടെ വ്യോമ മാർഗമുള്ള ആക്രമണം. കഴിഞ്ഞ തവണ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു, അത് കരസേന ഉപയോഗിച്ചായിരുന്നു സർജിക്കൽ സ്ട്രൈക്ക് എങ്കിൽ ഇപ്പോൾ വ്യോമ മാർഗമാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. വ്യോമസേനയുടെ 12 മിറാഷ് വിമാനങ്ങൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ ഏറ്റവും അവസാനമായി ലഭിക്കുന്ന വിവരങ്ങൾ, നേരത്തെ തന്നെ ജെയ്ഷെയുടെ ഭീകര ക്യാമ്പുകൾ കണ്ടെത്തി അതെല്ലാം ലൊക്കേറ്റ് ചെയ്തു. അതിനുശേഷം വ്യോമസേന വിമാനം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. രാവിലെ 3:30 ആക്രമണം ഉണ്ടായത്, ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. 1000 കിലോയോളം ബോംബുകൾ ഈ സ്ഥലത്ത് തീവ്രവാദി കേന്ദ്രങ്ങളിൽ വർഷിച്ചിട്ടുണ്ട്. എല്ലാ തീവ്രവാദി കേന്ദ്രങ്ങളും പൂർണ്ണമായും തകർത്തു എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന് ഇപ്പോൾ വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് സക്സസ്ഫുൾ ആയിരുന്നു എന്ന് വ്യോമസേന അറിയിക്കുന്നുണ്ട്. പക്ഷെ ഔദ്യോഗികമായി ഇനിയൊരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ വരണം. കാരണം കഴിഞ്ഞ തവണയും സർജിക്കൽ സ്ട്രൈക്ക് നടത്തി എല്ലാ ജവാന്മാരും തിരിച്ച് ഇന്ത്യൻ മണ്ണിലെത്തി സുരക്ഷിതമായതിന് ശേഷമാണ് ആ പ്രഖ്യാപനം ഇന്ത്യ നടത്തിയത്. ഇപ്പോൾ ഈ സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരപ്രകാരം സ്ട്രൈക്ക് എങ്ങനെയായിരുന്നു ആക്രമണം എന്നതിന്റെ വിശദ വിവരങ്ങളാണ്. ഇതിനിടയിൽ മറ്റൊന്ന് സംഭവിച്ചിരിക്കുന്നത്, ഈ വ്യോമാക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു പാകിസ്ഥാൻ എന്നാണ്. പക്ഷെ അത് മറ്റൊരു രീതിയിലാണ്. വ്യോമസേനയുടെ അവരുടെ ആർമിയുടെ വക്താവ് മേജർ ജനറൽ ഷെരീഫ് ഇന്ന് രാവിലെ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്, പാകിസ്ഥാൻ അധീന കാശ്മീരിലേക്ക് ഇന്ത്യൻ വ്യോമസേന അതിക്രമിച്ചു കയറി ആക്രമണം നടത്തി തിരിച്ച് പാകിസ്ഥാൻ ആർമികൾ തിരിച്ചു പ്രതികരിച്ചപ്പോൾ മടങ്ങിപ്പോയി എന്നാണ്. ഈ അബദ്ധത്തിൽ ബോംബ് വീണു എന്ന തരത്തിൽ എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്നു. പക്ഷെ അതിൽ ആർക്കും ആളപായമില്ല എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ പറയുന്നു ആ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തിരിക്കുന്നു എന്നാണ്. ആ കേന്ദ്രത്തിലുണ്ടായിരുന്ന തീവ്രവാദികൾ സ്വാഭാവികമായും കൊല്ലപ്പെട്ടിരിക്കാം. പക്ഷേ ഇത് ഇക്കാര്യമൊന്നും പാകിസ്ഥാൻ ഇപ്പോൾ സ്ഥിതീകരിക്കുന്ന ആളപായമില്ല, പകരം ഇന്ത്യൻ ആർമി തിരിച്ചുപോയി എന്ന രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ സൈനിക വക്താവ്. അതായത് സന്തോഷ്, നേരത്തെ തന്നെ ഈ പാക് അധീന കശ്മീരിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകളും ഭീകരരെ ഒഴിപ്പിക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ പാക് സൈന്യം ഏറ്റെടുത്തിരുന്നു. ഒപ്പം യുദ്ധസമാനമായ സാഹചര്യമുള്ളപ്പോൾ വലിയ ജാഗ്രതയും അവർ പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും ഇതിന്റെ ഔദ്യോഗികമായി അല്ലാതെ നമുക്ക് ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിയുന്ന നിലയാണോ ഉള്ളത്? പാക് അധീന കശ്മീരിലേക്ക് ഇന്ത്യൻ സേന എത്തുന്നു, വലിയ തിരിച്ചടി നൽകി തിരികെ വരുന്നു എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ ആണ് ആദ്യ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പാക് വ്യോമസേന തിരിച്ചടിച്ചപ്പോൾ ഇന്ത്യക്ക് തിരികെ പോകേണ്ടി വന്നുവെന്ന് പിന്നെയാണ് ഇന്ത്യൻ സേനയുടെ ഈ വിശദീകരണവും വരുന്നത്. തീർച്ചയായും ആനന്ദ്, ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല, തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഈ ആർമിയുടെ രീതി അനുസരിച്ചുള്ള സ്ഥിരീകരണത്തിന് സമയമെടുക്കുമെന്നേ ഉള്ളൂ. അല്ല, എന്തായാലും ഇന്നലെ ഇന്ത്യ പുൽവാമ ഭീകരാക്രമണത്തിന് പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നു. ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചു തകർത്തു. പ്രത്യേകിച്ച് ഈ പുൽവാമ സ്ഫോടനം നടത്തിയ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകൾ തന്നെയാണ് പ്രത്യേകം ലൊക്കേറ്റ് ചെയ്ത് ഇന്ത്യ തകർത്തിരിക്കുന്നതെന്നാണ്. ഇപ്രാവശ്യം ഒരു പുതിയ രീതി ഇന്ത്യ അവലംബിച്ചു എന്ന് മാത്രം. നേരത്തെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കരസേനയെ ഉപയോഗിച്ച് സൈന്യത്തിനെ വിട്ട് ആ സേന ആക്രമണങ്ങൾ നേരിട്ട് തകർക്കുകയായിരുന്നുവെങ്കിൽ, ഇപ്രാവശ്യം നേരത്തെ തന്നെ ലൊക്കേറ്റ് ചെയ്ത ഭീകര കേന്ദ്രങ്ങളിലേക്ക് മിറാഷ് വിമാനങ്ങളായിട്ട് ബോംബിട്ട് തകർത്ത് കളയുകയായിരുന്നു. യുദ്ധ സമയത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഇത്, വ്യോമസേനയെ ഉപയോഗിച്ചുള്ള വ്യോമ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണം. കാരണം വ്യോമ അതിർത്തി കടക്കുക എന്നത്, പ്രത്യേകിച്ച് വിമാനമാർഗം കടക്കുക എന്നത് അത്ര എളുപ്പമല്ല. പാകിസ്ഥാനെ കൂടാതെ മറ്റ് തീവ്രവാദി ഗ്രൂപ്പുകളും ഒക്കെ ഇക്കാര്യത്തിൽ അലർട്ടായിരിക്കുന്ന ഒരു സമയം, ഇന്ത്യ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കാം എന്ന് ഭയപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നെത്തുന്ന ഇന്ത്യൻ വിമാനങ്ങൾ തകർക്കാനുള്ള ഒരു സജ്ജീകരണം പാകിസ്ഥാൻ എപ്പോഴും ഉണ്ടാകും. പക്ഷെ അതുപോലും മറികടന്നുകൊണ്ടാണ്
ഇന്ത്യ ആ രീതിയിൽ ബോംബിട്ട് തകർക്കുന്ന യുദ്ധ സമയത്തൊക്കെ ചെയ്യുന്ന രീതിയിൽ നടത്തിയിരിക്കുന്നത്. ആ മേഖലകളിലും ആ ക്യാമ്പുകളിലും ഉണ്ടായിരുന്ന തീവ്രവാദികൾ ആരും രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല എന്ന് ഇന്ത്യ സൈനിക വക്താവ് പറയുന്നു. പക്ഷെ അതുകൊണ്ടായിരിക്കാം പാകിസ്ഥാൻ ആർമി വക്താവ് ആളപായമില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. കാരണം ഇത്രയും വലിയ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ മേഖലയിലെ തീവ്രവാദികളെല്ലാം കൊല്ലപ്പെട്ടിരിക്കും. എന്നാൽ ആ കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നത് അപമാനകരമായതുകൊണ്ട് പാകിസ്ഥാൻ അത് സ്ഥിരീകരിക്കുന്നില്ല. പകരം ഇന്ത്യൻ ആർമി വ്യോമസേന മടങ്ങിപ്പോയി പാകിസ്ഥാൻ ആർമിയുടെ ഭീഷണിക്ക് മുമ്പിൽ എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കാനാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രദ്ധിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ആക്രമണം ഇന്ത്യ നടത്തുമ്പോൾ തന്നെ പാകിസ്ഥാൻ ചിലപ്പോൾ സൈന്യത്തെ ഉപയോഗിച്ച് തിരിച്ചടിച്ചേക്കാം എന്നൊക്കെ നേരത്തെ കരുതിയിരുന്നു. പക്ഷെ ഇപ്പോൾ പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട് എന്നുകൂടി വ്യക്തമാണ്. കാരണം ഇത്ര വലിയൊരു ആക്രമണത്തെ പോലും നിസ്സാരവൽക്കരിച്ച് പ്രശ്നങ്ങൾ ഇന്ന് തലയൂരാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അത് ഇന്ത്യയോട് പോകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് സൈന്യം ഇങ്ങനെ ഒരു തന്ത്രം രൂപീകരിക്കുന്നത്. ആക്രമണം ഉണ്ടായിട്ട് പോലും ഇത്ര വലിയ നാശനഷ്ടം ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര സംഘടനകൾ ഉണ്ടായിട്ട് പോലും അത് അംഗീകരിക്കാതെ നിസ്സാരവൽക്കരിച്ച് കളയുന്ന അതുകൊണ്ടാണ്. പക്ഷെ ഇന്ത്യൻ ആർമി സ്ഥിരീകരിക്കുന്നു കൃത്യമായ പ്രത്യാക്രമണം നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. നേരത്തെ തന്നെ ഈ ഇന്ത്യയെ നടത്തുന്ന പ്രത്യാക്രമണത്തെ കുറിച്ച് ഇത്തരം വിശകലനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എങ്ങനെയാണോ ആക്രമണം ഉണ്ടായത് അതിനെ കൃത്യമായി സ്പെസിഫിക് ചെയ്തുകൊണ്ടായിരിക്കും ഇന്ത്യ തിരിച്ചടിക്കുക എന്നതാണ്. ഈ സർജിക്കൽ സ്ട്രൈക്കിലും അങ്ങനെ തന്നെയായിരുന്നു. അതായത് നമ്മുടെ ഉറി ആക്രമണത്തിന് പിന്നാലെ കൃത്യം ആ ആക്രമണം നടത്തിയ ഭീകര സംഘടനകൾ ഏതൊന്ന് തിരിച്ചറിയുന്നു, അവർക്ക് സഹായം നൽകിയ പാക് അധീന കാശ്മീരിലെ ക്യാമ്പുകൾ തിരിച്ചറിയുന്നു, ആ ക്യാമ്പുകൾ നോക്കി നമ്മൾ ആക്രമണം നടത്തുന്നു. അല്ലാതെ മൊത്തത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാക് അധീന കാശ്മീരിലേക്ക് കടന്നു കയറി മൊത്തത്തിൽ ഒരു വലിയ അവിടുത്തെ സാധാരണക്കാർക്ക് അടക്കം പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു യുദ്ധ രീതിയൊന്നും അല്ല ഇന്ത്യ അവലംബിക്കുന്നത്. കൃത്യം ആരാണോ കുറ്റവാളി അവരെ നോക്കിയിട്ടാണ് ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങൾ കണ്ടെത്തി ആ ഭാഗത്ത് ബോംബിട്ട് തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. അപ്പൊ പാകിസ്ഥാന് സ്വാഭാവികമായും പാകിസ്ഥാനോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മേഖലയിലോ ഇന്ത്യയെ കുറ്റം പറയാനാകില്ല. കാരണം ഇന്ത്യ നൽകിയ ആക്രമണത്തിന് തിരിച്ചടി നൽകി. അത് കൃത്യം ആരാണോ കുറ്റക്കാർ അവരെ നോക്കി ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. സന്തോഷ്, തീർച്ചയായും ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അതിൽ ഉള്ളത്. സന്തോഷ് സൂചിപ്പിക്കുന്നതനുസരിച്ച് ഇന്ത്യൻ സൈന്യം തന്നെ സ്വതന്ത്രമായി ഈ തിരിച്ചടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. മറ്റൊന്ന്, 12 മിറാഷ് യുദ്ധ വിമാനങ്ങളാണ് പാക് അധീന കശ്മീരിലേക്ക്, അതായത് പാക് അതിർത്തി ലംഘിച്ച് അവിടെ പോയി ആക്രമിച്ച് തിരിച്ചു വരുന്നത്. നമുക്കറിയാം ലോകത്തിൽ തന്നെ മികച്ച ആക്രമണോത്സുകമായ ജെറ്റ് വിമാനങ്ങൾ സ്വന്തമായ ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. അവരുടെ കരുതലിനെ അട്ടിമറിക്കാൻ കൂടി ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു എന്ന് വേണമോ മനസ്സിലാക്കാൻ? ആനന്ദ്, അതാണ് സംഭവിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായ ഒരു ആസൂത്രണം ഇക്കാര്യത്തിൽ ഇന്ത്യൻ രക്ഷാസേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. സ്ഥിരം രീതികൾ മാറ്റി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്ന രീതികളിലുള്ള ആക്രമണ രീതികളൊക്കെ മാറ്റിക്കൊണ്ട് വ്യോമസേനയുടെ ഏറ്റവും ശക്തമായ ഏറ്റവും കൃത്യമായ ആക്രമണം നടത്താൻ കഴിയുന്ന മിറാഷ് യുദ്ധ വിമാനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ അതിർത്തി മേഖലകളിലെ ഗ്രാമങ്ങളിലൊക്കെ BSF CRPFനെയൊക്കെ വിന്യസിച്ച് അതിന്റെ സുരക്ഷ സൈന്യം നേരിട്ട് ഏറ്റെടുത്തിരുന്നു. അതേ സമയത്ത് തന്നെ ഈ അതിർത്തി മേഖലകളിലെ സൈനിക വിന്യാസത്തെക്കുറിച്ച് ആർമിയുടെയോ കരസേനയുടെയോ വ്യോമസേനയുടെയോ ഒക്കെ സൈനിക വിന്യാസത്തെക്കുറിച്ച് ഒന്നും പുറത്തു പറഞ്ഞില്ല. എന്നാൽ ആ സമയത്ത് തന്നെ ഈ വ്യോമസേനയെ കൃത്യമായി ഇതിനു വേണ്ടി ഇന്ത്യ സജ്ജീകരിച്ച് നിർത്തി, ആ സജ്ജീകരിച്ച് നിർത്തുകയും അതിനായി വിമാനങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിനായി കൃത്യം വ്യോമസേന പൈലറ്റുമാരെയൊക്കെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. ആ ആസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് കൃത്യമായി ആക്രമണം നടത്താൻ കഴിയുന്ന ആക്രമണം നടത്താൻ കഴിയുന്നവരെ ഉപയോഗിച്ച് ആക്രമണം നടത്തി ഇന്ത്യ മടങ്ങി തന്നെ എത്തിയിരിക്കും. അതായത് കഴിഞ്ഞ പ്രാവശ്യവും ഇതേ സമയത്ത് പുലർച്ചെ അർദ്ധരാത്രിയുമായിരുന്നു ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പുലർച്ചെ 3 മണിയോടുകൂടി ഇന്ത്യ രാത്രിയുടെ ആ നിശബ്ദത ഭേദിച്ച് മിറാഷ് വിമാനങ്ങൾ ഉപയോഗിച്ച് അതിർത്തി തകർത്തിരിക്കുന്നു. ഇപ്പൊ എന്തായാലും അത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പാകിസ്ഥാൻ ഈ സൈനിക വക്താവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അതിർത്തി കടന്ന് ഇന്ത്യൻ വിമാനങ്ങൾ പാക് അധീന കാശ്മീർ ിലെത്തിയിരിക്കുന്നു, അവിടെ ബോംബും വർഷിച്ചിരിക്കുന്നു. ഇത് രണ്ടും ഇപ്പോൾ പാകിസ്ഥാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സന്തോഷ്, ഒരു കാര്യം കൂടി, ഈ പാക് സൈന്യമടക്കം ഈ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകൾക്ക് സംരക്ഷണം ഒരുക്കുകയോ ഈ തീവ്രവാദ നേതാക്കളെ സംരക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വലിയ ആക്രമണം ഉണ്ടാകുമ്പോൾ പാക് സേനയ്ക്കും അതിൻ്റെതായ കേടുപാടുകൾ ഉണ്ടായിരിക്കണം.
ഇക്കാര്യത്തിൽ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാമോ? പാകിസ്ഥാന്റെ സൈന്യം ഔദ്യോഗികമായി തന്നെ അത്തരം ആലോചനകളിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാമോ? ആനന്ദ്, നേരത്തെ തന്നെ പാകിസ്ഥാൻ ഈ ഇന്ത്യയുടെ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. കാരണം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അടക്കം നൽകിയ പ്രതികരണത്തിൽ ഇന്ത്യ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം, പക്ഷേ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വ്യോമസേന മാർഗം ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ സൈനിക വക്താവിന്റെ പ്രതികരണം ശ്രദ്ധിക്കുക. അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ സേന തിരിച്ചുപോയി എന്ന് തന്നെയാണ്. അബദ്ധത്തിൽ വ്യോമസേന വിമാനങ്ങളിൽ നിന്ന് ബോംബും വീണിട്ടുണ്ട്, പക്ഷെ ആ ബോംബുകൾ ഏതെങ്കിലും തരത്തിൽ ആൾനാശവും ഉണ്ടായിട്ടില്ല എന്നാണ്. അതായത് ഇതിനെ വലിയ കാര്യമായി കാണുന്നില്ല എന്നാണ് ആ പാകിസ്ഥാൻ സൈനിക വക്താവിന്റെ ട്വീറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷെ അതവർ പുറമേ പറയുന്നതായിരിക്കാം, കാരണം ഇതുണ്ടാക്കുന്ന നാണക്കേട് മറികടക്കാൻ സ്വാഭാവികമായും ഒരു തിരിച്ചടി പാകിസ്ഥാൻ സൈന്യത്തിന് നടത്തിയ മതിയാവും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ സമാധാനം പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയല്ല പാകിസ്ഥാൻ ആർമിയുടെയൊക്കെ രീതി. കാരണം ആർമിയെ നിയന്ത്രിക്കുന്നത് അവിടുത്തെ ജനാധിപത്യ പ്രക്രിയ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല. ആർമിക്ക് ആർമിയുടേതായ രീതിയുണ്ട്. അവർ സ്വാഭാവികമായും അവരുടേതായ രീതിയിൽ തിരിച്ചടി നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ എല്ലാവിധ സഹായവും നൽകി വളർത്തിയെടുക്കുന്ന തീവ്രവാദി ഗ്രൂപ്പുകൾ ഇതിനായി അവർ നിയോഗിക്കുകയും ചെയ്യും. കാരണം നേരിട്ട് ഒരിക്കലും പാകിസ്ഥാൻ ആക്രമണം നടത്താറില്ലല്ലോ. കാർഗിൽ അടക്കം കണ്ടത് ആദ്യം തീവ്രവാദി ഗ്രൂപ്പുകളെ ഇന്ത്യയിലേക്ക് അയക്കുക എന്നതായിരുന്നു. അതിനുശേഷമാണ് പിന്തുണയുമായി സൈന്യം എത്തുന്നത്. ഇപ്പോഴും ഈ ആക്രമണം ഉണ്ടാകുമ്പോഴും സംഭവിക്കാൻ പോകുന്നത് തന്നെയായിരിക്കാം. കാരണം തീവ്രവാദികൾ അയക്കുക, എന്നിട്ട് അതിന് പങ്കില്ല എന്ന് പറഞ്ഞൊഴിയുക, ആ രീതി തന്നെയായിരിക്കാം ഇപ്പോഴും അവലംബിക്കുന്നത്. പക്ഷേ ആർമി എന്ന രീതിയിൽ പാകിസ്ഥാൻ ഇതിനെ നിസ്സാരവൽക്കരിച്ചാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യാക്രമണം ഉടനെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയം. പക്ഷേ ഈ രംഗത്തെ പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് എല്ലാ രാജ്യങ്ങളുടെയും ഒരു സ്ഥിരം രീതിയാണ്. പുറമേ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ പോലും ഉള്ളിൽ തിരിച്ചടിക്കുള്ള സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും അവർ ഒരുക്കും എന്ന് ഉറപ്പ്. സന്തോഷ്, ഒരു 150-ഓളം ഭീകരർ, അതായത് ഈ ഭീകര ക്യാമ്പിൽ മിറാഷ് വിമാനങ്ങളുടെ ദൗത്യത്തിൽ കൊല്ലപ്പെട്ടു എന്നൊരു പ്രാഥമികമായ നിഗമനം ലഭിക്കുന്നുണ്ട്. അത്തരം ഏതെങ്കിലും വിശദാംശങ്ങൾ സന്തോഷിന് ലഭിക്കുന്നുണ്ടോ? ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഈ വാർത്താ ഏജൻസിയായ ANA ആണ് ഇത് ഇങ്ങനെ ഒരു സാധനം കൺഫേം ചെയ്തുകൊണ്ട് ആദ്യം പുറത്തു വിടുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് പല കഥകളും ഇപ്പോഴുണ്ട്. കാരണം ആ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് കഥകളൊക്കെ ഉണ്ട്. കാരണം ഈ 1000 കിലോ ബോംബാണ് അവിടെ വർഷിച്ചിരിക്കുന്നത്. സ്വാഭാവിക ആ മേഖലകളിലെ തീവ്രവാദി ഗ്രൂപ്പുകൾ പൂർണ്ണമായും തകർക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദികളും കൊല്ലപ്പെട്ടിരിക്കും എന്ന് ഉറപ്പ് തന്നെയാണ്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ കണക്കുകളൊക്കെ പലതും വരുന്നുണ്ട്, അതൊക്കെ സ്ഥിരീകരിക്കാം, എന്നാൽ തള്ളിക്കളയാനും ആകില്ല. അത് സന്തോഷം. അവസാനമായി സൈന്യം ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനുള്ള സാധ്യത എപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കും? സൈന്യത്തിന്റെ രീതി അനുസരിച്ച് അതിന് ഒരു കുറച്ച് സമയമെടുക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിന്റെ എല്ലാം എക്സാക്ട് കണക്കടക്കം കിട്ടിയതിന് ശേഷം മാത്രമേ അവർ അത് പുറത്തു പറയുകയുള്ളൂ. ഇന്ന് ഇതുവരെ സൈന്യം ഏതെങ്കിലും തരത്തിലുള്ള വാർത്താ സമ്മേളനം ഡൽഹിയിൽ വിളിച്ചിട്ടില്ല. ഒരു ഉച്ചയോടുകൂടിയാണ് നമ്മൾ അവരുടെ ഒരു ഔദ്യോഗിക പ്രതികരണം പ്രതീക്ഷിക്കുന്നത്. രാജ്യം ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ കൂടിയാണ് സന്തോഷം. ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ സൈന്യം പുറത്തുവിടാനുള്ള അത്തരം സാധ്യതകളുണ്ടോ? ആനന്ദ്, ചോദ്യം ക്ലിയർ അല്ല, ഒന്ന് ചോദിക്കാമോ? അതായത് സന്തോഷ്, ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം സൈന്യം പുറത്തുവിടാനുള്ള ഏതെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു സാധ്യതയില്ല എങ്കിലും രാജ്യം വല്ലാതെ വൈകാരികമായി ആനന്ദ് അതിനുള്ള സാധ്യത ഉണ്ട്. കാരണം നേരത്തെ ഈ ഇത് സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോഴും കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങൾക്ക് ശേഷം ആ സർജിക്കൽ സ്ട്രൈക്കിന്റെ ദൃശ്യങ്ങൾ ആർമി തന്നെ പുറത്തുവിട്ടിരുന്നു. കാരണം അതൊരു തെളിവാണ് അത് സ്ഥിരീകരിക്കാൻ. അപ്പൊ ഇപ്പോഴും പാകിസ്ഥാനിൽ നിഷേധിക്കുന്നത് കൊണ്ട് ഇത് സ്ഥിരീകരിക്കാൻ ഒരു തെളിവ് വ്യോമസേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ പതിവുള്ള ഒരു കാര്യമാണ്, പക്ഷെ അത് ഉടനുണ്ടാവില്ല, കുറച്ച് ദിവസങ്ങൾ കഴിയും എന്നതേ ഉള്ളൂ. കാരണം എല്ലാ ദൃശ്യങ്ങളും ലഭിച്ചതിന് ശേഷം അത് പുറത്തുവിടാൻ കഴിയുന്ന ദൃശ്യങ്ങൾ വ്യോമസേന ശേഖരിക്കും, എന്നതിന് ശേഷം മാത്രമേ അത് പുറത്തുവിടുകയുള്ളൂ. ഈ ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് പാകിസ്ഥാൻ പറയുമ്പോൾ തന്നെ അതിന് തിരിച്ചടി നൽകാൻ, അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് സ്ഥിരീകരിക്കാൻ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തുവിടുക പതിവാണ്. സന്തോഷ്, തുടർച്ചയായി നമുക്ക് ചില വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. 150 അല്ല 200-ലധികം ഒരു പക്ഷേ മരണസംഖ്യ ഉയർന്നേക്കാമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ സന്തോഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു നയതന്ത്ര വൈദഗ്ധ്യമായിരിക്കണം. സേനയ്ക്ക് സ്വതന്ത്രമായി അധികാരമുള്ളൊരു നാടാണ് പാകിസ്ഥാൻ. അവർ ഒരിക്കലും ഇതിനെ നിസ്സാരമായി കാണില്ല. ഇത്രയും വലിയ ആളപായം ഉണ്ടെങ്കിൽ ഉറപ്പായും അതിൽ പാക് സൈനികരും ഉൾപ്പെട്ടിരിക്കണം. കാരണം ജെയ്ഷെ താവളങ്ങൾക്ക് പ്രത്യേകമായി സുരക്ഷ പാകിസ്ഥാൻ സേനയും ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണെങ്കിൽ തിരിച്ചടിക്ക് രഹസ്യമായി ആസൂത്രണം ഉണ്ടാകും. യുദ്ധസമാനമായ സാഹചര്യം അതിർത്തിയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടായി വരുന്നുണ്ടോ?
അതിർത്തി സംഘർഷ സാധ്യത കഴിഞ്ഞ രണ്ടാഴ്ചയായി ആ മേഖലകളിൽ നിൽക്കുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കറിയാം, നമ്മൾ കൂടുതൽ വ്യോമസേന ബറ്റാലിയൻ ക്ഷമിക്കണം മറ്റ് സി ആർ പി എഫ് അർദ്ധസൈനിക വിഭാഗങ്ങളൊക്കെ അങ്ങോട്ട് നിയോഗിച്ച് അതിനുവേണ്ടി സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. പുൽവാമ സ്ഫോടനം ഉണ്ടായപ്പോൾ തന്നെ ഈ പ്രത്യാക്രമണം എല്ലാം ഇന്ത്യ സജ്ജീകരിച്ചിരുന്നതാണ്. സേനാ നീക്കവും വളരെ കൃത്യമായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ത്യ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുതന്നെ അതിർത്തി സംഘർഷ സാധ്യത കുറച്ച് നാളായി തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആരാദ്യം ആക്രമിക്കുക എന്നതായിരുന്നു ഇതുവരെയുള്ള ഒരു സത്യം. ഇപ്പോൾ ആദ്യമായി ഇന്ത്യ ഈ പ്രത്യാക്രമണം വ്യോമസേന മാർഗം നടത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് കഴിഞ്ഞ രണ്ടു മൂന്ന് ഡെക്കാഡായി ആദ്യമായിട്ടാണ് വ്യോമസേനയെ ഉപയോഗിച്ച് ഇന്ത്യ ഒരു പ്രത്യാക്രമണം നടത്തുന്നത്. ഇപ്പോൾ ഏറ്റവും പുറത്തുവരുന്ന പ്രകാരം 300 പേർ കൊല്ലപ്പെട്ടു എന്നും കണക്കുകളുണ്ട്. കാരണം ആ താവളങ്ങൾ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരാക്രമണ താവളങ്ങളാണ്. അതിലൊക്കെ വലിയ രീതിയിൽ തീവ്രവാദികളുണ്ട്. അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് പോലുമുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ രീതിയിൽ തീവ്രവാദികൾ കേന്ദ്രീകരിക്കപ്പെട്ട സ്ഥലങ്ങളാണിത്. ഈ 4 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുമ്പോൾ ബാലാക്കോട്ട് മേഖലയിലെ ഈ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികം അത്ര വലിയൊരു ആൾനാശമുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. 1999 വാജ്പേയിയുടെ കാലത്ത് ഈ ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നെങ്കിൽ പോലും അങ്ങനെ ജെറ്റ് വിമാനമാർഗം ആക്രമണം വരുന്നത് നേരത്തെ അദ്ദേഹം തന്നെ അന്നത്തെ കാലത്ത് തന്നെ തടയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ആ രീതി ഇന്ത്യ മാറ്റി എന്നതാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആക്രമണം. ഈ കരസേനയെ അതിർത്തി കടത്തിവിട്ട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആർമി മൊത്തത്തിലുള്ള ഒരു അറ്റാക്ക്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടാണ് ഈ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഇന്ത്യ ഉപയോഗിക്കാത്ത രീതിയായ ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം ഇപ്പോൾ ഇന്നലെ രാത്രിയോടുകൂടി നടത്തിയിരിക്കുന്നത്. അതെന്തായാലും വ്യോമസേനാ കേന്ദ്രങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണല്ലോ. കാരണം പിന്നീട് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണവും അത് അംഗീകരിക്കുന്നതാണ്. പാകിസ്ഥാന്റെ സൈനിക വക്താവാണ് ആദ്യമായി ട്വീറ്റ് ചെയ്തത്, ഇന്ത്യൻ ആർമി അതിർത്തി കടന്നു പക്ഷെ ഞങ്ങൾ ഓടിച്ചുവിട്ടു, ചില ബോംബുകൾ അബദ്ധത്തിൽ വീണു എന്നൊക്കെ അദ്ദേഹം ട്വീറ്റ് ചെയ്യുമ്പോൾ തന്നെ അതാ പാകിസ്ഥാനെ സ്ഥിരീകരിച്ചു എന്ന് വ്യക്തം. ഇനി അറിയേണ്ടത് എത്രത്തോളം ആൾനാശമുണ്ടായി എന്നതാണ്. അത് പാകിസ്ഥാൻ പറയുന്നില്ല, ആൾനാശം ഉണ്ടായില്ല എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷെ അത് ശരിയല്ല. കാരണം അത്ര വലിയ ആൾനാശം ഉണ്ടാക്കാൻ ശേഷിയുള്ള ബോംബുകളാണ് ആ ഭാഗത്ത് ഇന്ത്യ വിട്ട് ഈ സ്ഥാപിച്ചതും പിന്നെ ഇന്ത്യ ആക്രമണം ബോംബുകൾ ഉപയോഗിച്ചടിക്കുക ആക്രമണം നടത്തിയതും വിക്ഷേപിച്ചത്. അതെ സന്തോഷ്, തീർച്ചയായും സന്തോഷ് നൽകുന്ന വിവരങ്ങൾ തന്നെ അതിന്റെ ആഴം മനസ്സിലാക്കി തരുന്നതാണ്. കാരണം 1000 കിലോയോളം ബോംബ് എന്ന് പറയുമ്പോൾ തീർച്ചയായും വലിയൊരു യുദ്ധ സമാനമായ സാഹചര്യം പാകിസ്ഥാൻ കശ്മീരിൽ ഉണ്ടായിരിക്കണം. അതിന്റെ ചില സൂചനകൾ അമേരിക്കയും നേരത്തെ നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രതികരിച്ചത് തീർച്ചയായും വലിയ തിരിച്ചടി പാകിസ്ഥാന് മേൽ ചെലുത്താൻ ഉണ്ടാക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട്. കാരണം ഇന്ത്യക്ക് അത്രയും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. റഷ്യയും പറഞ്ഞത് വലിയ കനത്ത വില പാകിസ്ഥാൻ നൽകേണ്ടി വരുമെന്നാണ്. അങ്ങനെ ലോകത്തിലെ പ്രബലരായ സൈനിക ശക്തികൾ കൂടി ആലോചിച്ചുകൊണ്ടുള്ള ഒരു ധാരണ കൂടി ഇതിന് പിന്നിൽ ഉണ്ടാകുമെന്ന് കരുതാമോ? തീർച്ചയായും. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം ഇന്നലെയും ഇന്നുമായി 44 സൈനിക അറ്റാഷമാരുടെ യോഗം ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ഇത് സമയത്ത് മാത്രമാണ് ഇങ്ങനെ അറ്റാഷമാരെ വിളിക്കാറുള്ളത് ഇന്ത്യ. ദയവായി ഘട്ടത്തിൽ തുടരുക. ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ കൂടിയായ ടി പി ശ്രീനിവാസൻ നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ ടി പി ശ്രീനിവാസൻ, ഏറ്റവും പുതിയ വാർത്തയാണ് പാകിസ്ഥാന കശ്മീരിലെ ഭീകരതാവളം ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു. 200-ലധികം ഭീകരർ കൊല്ലപ്പെട്ടതായുള്ള വിശദാംശങ്ങൾ വരുന്നു. 1000 കിലോയിലധികം ബോംബ്, ഒരു യുദ്ധസമാനമായ ആക്രമണം മിറാഷ് വിമാനങ്ങൾ ദൗത്യം ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരിക്കുന്നു. എങ്ങനെ കാണുന്നു പാകിസ്ഥാൻ? പക്ഷേ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ആദ്യ പ്രതികരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ടി പി ശ്രീനിവാസനുമായുള്ള ഫോൺ ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു, തിരികെ എത്താം. ഇപ്പോൾ സന്തോഷ് സർലിംഗ് തുടരുന്നുണ്ട്. സന്തോഷ്, പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തുടരാം. അമേരിക്കയും റഷ്യയും അടക്കമുള്ള പ്രബല ശക്തികൾ ഇക്കാര്യത്തിൽ ഒരു ധാരണ ഇന്ത്യയുമായി എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ ആകില്ലല്ലോ ഈ ഘട്ടത്തിൽ. പാകിസ്ഥാൻ കശ്മീരിലെ ഭീകരത്താവളം ആക്രമിച്ച് ഇന്ത്യ അതിർത്തിക്കപ്പുറത്തെ ഭീകരത്താവളം പൂർണ്ണമായും തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുലർച്ചെ 3:30 ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് യുദ്ധവിമാനങ്ങൾ പ്രത്യേക ദൗത്യം നിർവഹിക്കുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ തന്നെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്ഥലം ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ സൈന്യം
ആക്രമിക്കുകയായിരുന്നു. ഒരുപക്ഷെ പാകിസ്ഥാൻ സേന പ്രതീക്ഷിക്കാത്ത, നേരത്തെ സന്തോഷ് സർലിംഗ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വലിയ കുറേ വർഷങ്ങളായി തന്നെ ഇന്ത്യ ഉപയോഗിക്കാത്ത ഒരു രീതിയിൽ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ തയ്യാറായിരിക്കുന്നു. അത് വ്യോമമാർഗമുള്ള തിരിച്ചടിയാണ്. 200-ലധികവും 300-ലധികവും ആളുകൾ എന്ന നിലയിലാണ് പ്രാഥമികമായ കണക്കുകൾ വരുന്നത്. അത്രയധികം പുതിയ വിവരങ്ങൾ കൂടി ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവലുമായി പ്രധാനമന്ത്രി അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തുമെന്ന വാർത്തകൾ വരുന്നു. ഒപ്പം അതിർത്തിയിൽ അതീവ ജാഗ്രതയോടുകൂടി ഇന്ത്യൻ സൈന്യം കാര്യങ്ങൾ നീക്കുന്നു. ഇന്ത്യൻ സൈന്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വക്താക്കൾ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കും എന്ന നിലയിൽ കാര്യങ്ങൾ വരുന്നു. ഇതെല്ലാം പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകൾ മാത്രമാണ്. സ്ഥിരീകരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന നിലയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുകൂടി രാവിലെ ആദ്യം ഒരു പക്ഷേ സ്ഥിരീകരണം ഉണ്ടാകുന്നത് പാകിസ്ഥാൻ വക്താവിന്റെ ഭാഗത്തു നിന്നാണ്. പാകിസ്ഥാൻ സേനയുടെ വക്താവ് സ്ഥിരീകരിച്ചിരുന്നു ഇന്ത്യൻ പോർ വിമാനങ്ങൾ അതിർത്തി കടന്നതായി. സന്തോഷ് നേരത്തെ സൂചിപ്പിച്ചുകൊണ്ടിരുന്ന വിശദാംശങ്ങളിലേക്ക് കൂടി വരാം. അമേരിക്കയും റഷ്യയും അടക്കമുള്ള പ്രബല സേനാശക്തികൾ ഇന്ത്യക്ക് വലിയ പിന്തുണയാണ് ഇക്കാര്യത്തിൽ പറഞ്ഞത്. കാരണം 40-ൽ അധികം ഇന്ത്യൻ വിലപ്പെട്ട ഇന്ത്യൻ സൈനികരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. വലിയ വില, കനത്ത വില പാകിസ്ഥാൻ നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് റഷ്യയും അമേരിക്കയും അടക്കം നൽകിയിരുന്നു നേരത്തെ. സന്തോഷ് പറയാം. അടുത്ത് ഈ അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ബലാക്കോട്ട മേഖലകളിലാണ്. 1971-ലാണ് ഇതിന് മുമ്പ് ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ച് അതിർത്തി കടത്ത് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അതിനുശേഷം ഇന്ത്യ ആ രീതി അവലംബിച്ചിരിക്കുന്നു. കാർഗിൽ സമയത്താണ് ഈ മിറാഷ് വിമാനങ്ങൾ ഇന്ത്യ ഉപയോഗിച്ചത് പാകിസ്ഥാനിൽ ബോംബ് വിക്ഷേപം നടത്താൻ. ഇപ്പോൾ ഇന്ത്യ അതേ മിറാഷ് വിമാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അത് മിറാഷ് വിമാനങ്ങൾ ഉപയോഗിച്ചതിന്റെ കൃത്യതയും സാഹചര്യവും കണക്കിലെടുത്താണ്. ഇപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ കരസേനയെ ഉപയോഗിച്ച് ആക്രമണം നടത്തിയാൽ അത് എതിർക്കാനും തടയാനും ഈ തീവ്രവാദികൾക്കും പാകിസ്ഥാൻ ആർമിക്കും കഴിയും എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റൊരു രീതിയിൽ വ്യോമസേന ഉപയോഗിച്ച, നമ്മൾ ഈ പറഞ്ഞതുപോലെ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആക്രമിപ്പോൾ ഏറ്റവും അവസാനം അവിടെ നിന്ന് ലഭിക്കുന്നത് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ 4 ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. വ്യാപകമായ ആൾനാശം ഉണ്ടായിരിക്കുന്നു എന്ന് ഇന്ത്യ കരുതുന്നുണ്ട്. ഏകദേശം 300-ലേറെ പേർ തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. കാരണം അവിടെ തീവ്രവാദികൾ കേന്ദ്രീകരിക്കപ്പെടുന്ന ക്യാമ്പുകളാണ്. അത് അത്രയും പേർ അവിടെ ആ 4 സ്ഥലങ്ങളിലായി ഉണ്ടായിരിക്കുക. അങ്ങനെയാണ് 300 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇത് പാകിസ്ഥാൻ സമ്മതിക്കുന്നില്ല. എന്നാൽ ഇത്ര വലിയൊരു ഭീകര ആൾനാശം ഉണ്ടായാൽ പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ലെങ്കിൽ പോലും അത് പുറത്തു വരേണ്ടതാണ്. ഇനി ഇന്ത്യൻ ആർമിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകണം. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനം ആർമി നടത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണം നടത്തിയതിന്റെ തെളിവുകൾ കൂടി പുറത്തു വരും. കാരണം പുലർച്ചെ 3 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ 3 മണിക്കുണ്ടായിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മറ്റാർക്കും ലഭ്യമല്ല. അത് ആർമി തന്നെയാണ് പുറത്തുവിടേണ്ടത്. ആർമി വിട്ട് ഇത് സ്ഥിരീകരിക്കും. കാരണം പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് തിരിച്ച് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കേണ്ടത് ഇന്ത്യൻ ആർമിയുടെ കൂടി ഒരു ബാധ്യതയാണ്. അപ്പൊ അത് കൃത്യമായി തിരിച്ചു വരും. പിന്നെ അതോടൊപ്പം ലോകരാഷ്ട്രങ്ങളെ ഇത് സംബന്ധിച്ച തെളിവുകൾ ഇന്ത്യ കൈമാറുകയും ചെയ്യും എന്നാണ് അറിയുന്നത്. ശരി സന്തോഷ്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ കൂടി അല്പസമയത്തിനകം ഞങ്ങളോട് പങ്കുവെക്കേണ്ടതുണ്ട്. ഏതായാലും പാകിസ്ഥാൻ കശ്മീരിലെ ഭീകരതാവളം ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു. ഇന്ത്യ കഴിഞ്ഞ കുറച്ചു കാലയളവായി ഉപയോഗിക്കാത്ത നിലയിൽ വ്യോമ അതിർത്തി കടന്ന് മിറാഷ് യുദ്ധവിമാനങ്ങൾ 12 വിമാനങ്ങൾ ദൗത്യമേറ്റെടുക്കുകയായിരുന്നു. വലിയ സ്ഫോടനം പാകിസ്ഥാൻ മേഖലയിൽ നടത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും ജെയ്ഷെ മുഹമ്മദിന്റെ താവളങ്ങൾ തന്നെ കേന്ദ്രമാക്കിയിരിക്കുന്നു. 300-ലധികം പേർ കൊല്ലപ്പെട്ടതായുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തുവരുന്നു. ഏതായാലും പാകിസ്ഥാൻ വളരെ നിസ്സാരമായാണ് ഈ കാര്യങ്ങളെ കണ്ടത്. ഏതായാലും സന്തോഷ് സൂചിപ്പിച്ചതുപോലെ അല്പസമയത്തിനകം ഒരുപക്ഷെ രാജ്യം കൂടി കാത്തിരിക്കുന്നുണ്ട് ഭീകരതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടോ എന്നറിയാൻ, ഭീകരർ കൊല്ലപ്പെട്ടോ എന്നറിയാൻ. അതിന്റെ സ്ഥിരീകരണം സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകും എന്ന് കരുതുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഈ വാർത്തകൾ പരിശോധിക്കാം. പാക് അധീന കശ്മീരിലെ ഭീകരതാവളം ആക്രമിച്ച ഇന്ത്യൻ സേന അതിർത്തിക്കപ്പുറത്തെ ഭീകരതാവളം പൂർണ്ണമായും തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുലർച്ചെ 3:30-ക്കായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ തിരിച്ചടി. ദൗത്യത്തിൽ പങ്കെടുത്തത് മിറാഷ് യുദ്ധവിമാനങ്ങളാണ്. അതേസമയം പാക് അതിർത്തിയിൽ ഇന്ത്യൻ പോർ വിമാനങ്ങൾ കടന്നുവെന്നും ആക്രമിച്ചുവെന്നും ആരോപിച്ച് പാകിസ്ഥാൻ
നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ശ്യാം ചേരുന്നുണ്ട്. ശ്യാം, ആസിഫ് ഗഫൂർ പാകിസ്ഥാന്റെ സേനാ വക്താവാണ് രാവിലെ ഇക്കാര്യങ്ങൾ പുറത്തുവിടുന്നത്. പക്ഷേ അതിന്റെ ഗൗരവം അതിനേക്കാൾ വലുതായി കാര്യങ്ങൾ പുറത്തുവരുന്നു. NIA ഇന്ത്യൻ സേന തന്നെ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. 200-ൽ അധികം ഭീകരർ കൊല്ലപ്പെട്ടേക്കാം എന്ന സാധ്യതയും വരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ശ്യാം? ആനന്ദ്, പുൽവാമ ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകിക്കൊണ്ടാണ് ഇന്ത്യ പാക് അധീന കാശ്മീരിൽ ഇപ്പോൾ ശക്തമായ ആക്രമണം അടിച്ചുവിട്ടിരിക്കുന്നത്. വ്യോമസേനയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ ആക്രമണം തന്നെ ഇന്ത്യൻ വ്യോമസേന ശക്തമായ ആക്രമണം തന്നെ നടത്തിയിരിക്കുന്നത്. ബാലാകോട്ട്, മുസാഫറാബാദ്, ചകോട്ട് തുടങ്ങിയ ഭീകരവാദ ക്യാമ്പുകളായിരുന്നു പ്രധാനമായും ആക്രമിച്ചത്. ഇതെല്ലാം തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകളായിരുന്നു. ഈ ഭീകര ക്യാമ്പിലേക്കായിരുന്നു ഇന്ത്യൻ വ്യോമസേന ശക്തമായ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 1000 സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ശക്തമായ മറുപടി നൽകിക്കൊണ്ട് ഇന്ത്യ പാക് അധീന കാശ്മീരിൽ ശക്തമായ ആക്രമണം തന്നെ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇക്കാര്യങ്ങളിൽ 200-ൽ അധികം പേർ ഭീകര കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് അനൌദ്യോഗിക കണക്കുകളും പ്രധാനമായും പുറത്തുവരുന്നത്. എന്തായാലും പുൽവാമ ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടിയാണ് ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകളാണ് പ്രധാനമായും ചകോട്ടി, മുസാഫറാബാദ്, ബാലാകോട്ട് തുടങ്ങിയ ക്യാമ്പുകൾ. ഈ ക്യാമ്പുകളിലെല്ലാം തന്നെ 3:30 കൂടി തന്നെയായിരുന്നു ഇന്ത്യൻ വ്യോമസേന ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ ഈ ആക്രമണത്തെ സ്ഥിരീകരിക്കാൻ ആദ്യം പാകിസ്ഥാൻ കഴിഞ്ഞില്ല. ആദ്യം ആ പാകിസ്ഥാൻ തന്നെയായിരുന്നു ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നെന്നുള്ള ആരോപണവുമായി രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നെന്ന് ഇക്കാര്യങ്ങൾ തങ്ങൾ കണ്ടുപിടിച്ചെന്നുള്ള കാര്യങ്ങൾ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടതിന് 1.5 മണിക്കൂർ മുമ്പ് തന്നെയായിരുന്നു ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവരികയും ചെയ്യുന്നു. പുലർച്ചെ 3:30 കൂടി തന്നെയായിരുന്നു ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയതെന്നുമാണ് പ്രധാനമായും ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യങ്ങളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ ഇന്ത്യൻ വ്യോമസേനയും സൈന്യവും സ്ഥിരീകരിക്കുകയും ചെയ്യും. അല്പസമയത്തിനകം തന്നെ മോദിയും അജിത് ഡോവലും തമ്മിലുള്ള കൂടിക്കാഴ്ച അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. എന്തായാലും പുലർച്ചെ 3:30 കൂടി തന്നെയായിരുന്നു ഇന്ത്യൻ വ്യോമസേന ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരത ക്യാമ്പുകൾ ആക്രമിക്കുന്നത്. ആദ്യം ബാലാകോട്ട്, ചകോട്ടി, മുസാഫറാബാദ് തുടങ്ങിയ സെക്ടറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യൻ വ്യോമസേന ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ ഇന്ന് രാവിലെ പുലർച്ചയോടുകൂടി തന്നെ പാക് ജനറൽ മേധാവിന്റെ ആസിഫ് ഗഫൂർ ഇത്തരത്തിൽ ട്വിറ്ററിലൂടെ വ്യക്തമാക്കിയത് ഇക്കാര്യങ്ങളായിരുന്നു. പ്രധാനമായും ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നിരിക്കുന്നു, എന്നാൽ ഇത് തങ്ങൾ കണ്ടുപിടിച്ചതോടെ വിമാനങ്ങൾ തിരിച്ചു പറന്നതായിരുന്നു ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയത്. എന്നാൽ ഇത്തരത്തിൽ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ റിപ്പോർട്ടുകൾ ഇന്ത്യൻ സേന തന്നെ NIA വാർത്താ ഏജൻസിയായ NIA ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആക്രമണ വിവരം പുറംലോകം അറിഞ്ഞിരിക്കുന്നത്. എന്നാൽ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യൻ നൽകിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം 12 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ കനത്ത തിരിച്ചടി അതിർത്തി കടന്നുകൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയിരിക്കുകയും ചെയ്യുന്നത്. എന്നാലും ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകളിൽ ശക്തമായ ഒരു ആഘാതം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന നടത്തിയിരിക്കുന്നതെന്നുമാണ് ഇപ്പോൾ അനൌദ്യോഗിക റിപ്പോർട്ടുകൾ വരുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത്തരത്തിൽ സൈന്യവും ഇന്ത്യൻ വ്യോമസേനയും ഇക്കാര്യത്തിൽ സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തുവിടും. എന്തായാലും പാകിസ്ഥാന് കനത്ത ആഘാതം ഏൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സൈന്യം അതിർത്തി കടന്നുകൊണ്ട് ഇപ്പോൾ 2ാമതൊരു സർജിക്കൽ അറ്റാക്ക് കൂടി ഇതിനോടൊപ്പം തന്നെ ഇന്ത്യൻ വ്യോമസേന നടത്തിയിരിക്കുന്നത്. അതായത് ശ്യാം, നേരത്തെ ഈ പുൽവാമ ആക്രമണം കഴിയുന്ന സാഹചര്യത്തിൽ തന്നെ ജെയ്ഷെ മുഹമ്മദ് ഭീകരർക്ക് പാക് സേനയുടെ കൃത്യമായ സുരക്ഷയും പിൻബലവും ഉള്ളതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതിൽ ചില റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ 300-ൽ അധികമോ 200-ൽ അധികമോ ആളുകൾ കൊല്ലപ്പെടുന്ന, ഭീകരവാദികൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിലൊരു പക്ഷേ പാക് സേനയുടെ അംഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നിസ്സാരമായ ഒരു പ്രതികരണത്തിനപ്പുറത്തേക്ക് സ്ഥിരീകരിക്കേണ്ടി വരില്ലേ പാക് സൈന്യത്തിന് ഇങ്ങനെ ഒരു ആക്രമണം നടന്നതായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ? ആനന്ദ്, പ്രധാനമായും ആനന്ദ് സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ ഇത്തരത്തിലൊരു സ്ഥിരീകരണം അല്പസമയത്തിനും ഉണ്ടാകും. എന്തായാലും ഈയൊരു സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ കൈ ഇതിന് പിന്നിലുണ്ട്. ഏതായാലും പ്രധാനമായും പാകിസ്ഥാൻ മണ്ണിൽ ഇത്തരത്തിൽ ജെയ്ഷെ ഭീകര ക്യാമ്പുകൾ തഴച്ചു വളരുന്ന സാഹചര്യത്തിൽ പാക് സൈന്യത്തിന്റെയും പിന്തുണയോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ അതിർത്തി കടന്ന, ഇന്ത്യൻ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ ഇതിനു മുമ്പും ജെയ്ഷെ ഭീകരർ നടത്തിയിരുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പാക് സൈന്യത്തിന്റെ പങ്കും പ്രധാനമായും വെളിവാക്കുന്ന രേഖകളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ അതിർത്തി കടന്നുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ കനത്ത മറുപടി തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇത്രയും ദിവസം നീണ്ടുനിന്നുകൊണ്ടുള്ള ഇന്ത്യൻ വ്യോമസേനയും അതോടൊപ്പം തന്നെ സൈന്യവും നടത്തിയ ഒരു തയ്യാറെടുപ്പിന്റെ കൂടി ഉള്ള വിവരണമാണ് ഇപ്പോൾ നമുക്ക് അതിർത്തിയിൽ നിന്ന് ലഭ്യമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇത്തരത്തിൽ
1000 ബോംബുകളായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു അതിർത്തിക്ക് അപ്പുറം കടന്നുള്ള ഈ പാക്കാദിന കാശ്മീരിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഉപയോഗിക്കുകയും ചെയ്ത്. ഏതായാലും കനത്ത ആഘാതം സൃഷ്ടിച്ചിരിക്കുന്ന ഇത്തരത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകൾ പൂർണ്ണമായും തകർത്തുന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തുവരുന്നു. ഇതെല്ലാം തന്നെ അല്പസമയത്തിനകം സ്ഥിരീകരിക്കുകയും ചെയ്യും. പ്രധാനമായും 3 സെക്ടറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ വ്യോമസേന ആക്രമണം നടത്തിയിരുന്നത്. ബാലാകോട്ട്, ചകോട്ടെ, മുസാഫറാബാദ് തുടങ്ങിയ ഇവിടങ്ങളിലായിരുന്നു ആക്രമണം. പുലർച്ചെ 3:30 ഈ ആക്രമണങ്ങളെല്ലാം തന്നെ നടത്തിയത്. എന്നാൽ ഇത്തരത്തിൽ കൃത്യമായ പ്ലാനോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയതിനാൽ 200+ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു അനൌദ്യോഗിക റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തു വരുന്നത്. എന്തായാലും മരണസംഖ്യ 300 കടക്കുമെന്നും റിപ്പോർട്ടുകൾ സേനാവൃത്തങ്ങൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്തായാലും ഇത്തരത്തിൽ മരണസംഖ്യ കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 1000 ബോംബുകൾ, സേന ഇക്കാര്യങ്ങൾ ഈ കാലയളവിൽ നടത്തിയ ഏറ്റവും കൂടുതൽ വലിയൊരു മിന്നലാക്രമണം, അല്ലെങ്കിൽ വ്യോമസേനയുടെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും കൂടുതൽ വലിയൊരു ആക്രമണം തന്നെയാണ് ഇതിനെ കാണേണ്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ കൃത്യമായ പ്ലാനായിരുന്നു ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പെട്ടെന്നൊരു തിരിച്ചടി ഇന്ത്യ നൽകാതെ പ്രധാനമായും 12 ദിവസങ്ങൾക്ക് ശേഷം കൃത്യമായ പ്ലാനോടുകൂടി ആദ്യം വ്യോമസേന രംഗത്തിറക്കി ഇത്തരത്തിലൊരു ആക്രമണത്തെ നേരിടുന്നു. ഇതിനുശേഷം സൈന്യത്തിനോട് തയ്യാറെടുക്കാൻ ഇന്ത്യൻ വ്യോമസേന അടിയന്തര നിർദ്ദേശവും നൽകിയിരിക്കുന്നു. ഇപ്പോൾ അതിർത്തിയിലെങ്കിലും തന്നെ സേനയോട് കനത്ത ജാഗ്രത പുലർത്താൻ തന്നെ ഇന്ത്യൻ സേനാവൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ സേനാവൃത്തങ്ങൾ തയ്യാറാണെന്നും ഇപ്പോൾ സേനയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ സേനാ വക്താവ് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. സന്തോഷ് സർലിംഗ് കൂടി ചേരുന്നുണ്ട് ഞങ്ങളുടെ പ്രതിനിധി ദില്ലിയിൽ നിന്ന്. സന്തോഷ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്ന കാര്യം സ്ഥിരീകരിക്കാമോ? എപ്പോഴായിരിക്കും അത് ഉണ്ടാവുക? മറ്റൊരു കാര്യം, ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരതാവളം ആക്രമിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാക് സേനാ അംഗങ്ങളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. നിസ്സാരമായ ഒരു സമീപനമാണ് പാക് വക്താവ് നേരത്തെ നടത്തിയത്. അത് തന്ത്രപരമായിരുന്നു എന്ന് സന്തോഷ് പറയുന്നു. പക്ഷേ അങ്ങനെ തന്നെ തുടരാൻ കഴിയുമോ? കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടി വരില്ലേ? ആനന്ദ്, ഇപ്പോൾ എന്തായാലും പാകിസ്ഥാന് ഇത് സ്ഥിരീകരിക്കേണ്ടി വന്നിരിക്കുന്നു. അത് സംഭവമില്ല എന്ന് പറഞ്ഞൊഴിയാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം ഈ പാകിസ്ഥാൻ അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ 4 കേന്ദ്രങ്ങളിലാണ് വലിയ രീതിയിൽ വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് തന്നെ പ്രാദേശികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ് മരണസംഖ്യ 300+ കടന്നിരിക്കാം എന്ന് പറയുന്നത്. കാരണം ഈ 3 സ്ഥലങ്ങളും, ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന ലക്ഷ്യമിട്ട് ആക്രമിച്ച 3 സ്ഥലങ്ങളും ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന കേന്ദ്രങ്ങൾ കൂടിയാണ്. വലിയ രീതിയിൽ തീവ്രവാദികൾ കേന്ദ്രീകരിക്കപ്പെടുന്ന ക്യാമ്പുകളാണിത്. ആ സമയത്തു തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. പുലർച്ചെ 3 മണിയോടുകൂടി, 3:30 എന്ന രീതിയിലും പറയുന്നുണ്ട്. എന്നാൽ പോലും അത് വ്യോമസേനയുടെ സ്ഥിരീകരണം കൂടി വന്നിരിക്കണം. രാത്രിയോടുകൂടി തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയ. അക്കാര്യം പാകിസ്ഥാൻ ഈ ആനന്ദ് ചൂണ്ടിക്കാണിച്ചതുപോലെ നിസ്സാരവൽക്കരിച്ചാണ് അത് പ്രതികരിക്കുന്നതെങ്കിൽ പോലും അവർക്ക് ഇത് തള്ളിക്കളയാനാകില്ല. വലിയ രീതിയിലുള്ള ഒരു പ്രത്യാക്രമണ സാധ്യത ഇന്ത്യ കാണുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രിയും ഈ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ പ്രധാനമന്ത്രിയെ ഈ അദ്ദേഹത്തിന്റെ തന്നെ ഈ സൈന്യത്തിന്റെ മറ്റു പ്രതിനിധികൾ കാര്യങ്ങൾ ധരിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രത്യാക്രമണം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഈ ആക്രമണത്തിനെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ന്യായീകരിക്കേണ്ടി കൂടിയിരിക്കുന്നു ഇന്ത്യ. അതിന് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ വേണം. നേരത്തെ പുൽവാമ സ്ഫോടനം ഉണ്ടായപ്പോൾ തന്നെ ഇന്ത്യക്ക് അനുകൂലമായി കാര്യങ്ങളെല്ലാം മാറിയിരുന്നു. ഒരു പ്രത്യാക്രമണം ഇന്ത്യ നടത്തുമെന്ന് അമേരിക്ക കരുതുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. കാരണം കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നു. ഇന്ത്യ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഈ ഘട്ടത്തിൽ തുടരുക. ഇപ്പോൾ നയതന്ത്ര വിദഗ്ധൻ ഫാബിയാൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫാബിയാൻ, പാകിസ്ഥാൻ വളരെ നിസ്സാരമായി പ്രതികരിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ദില്ലിയിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് തന്നെ പ്രാദേശികമായി ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. വലിയ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു, 300+ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കാം എന്ന സാഹചര്യം ഉണ്ട്. ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന, ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്ഥലം തന്നെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നതെന്നും പറയുന്നു. പക്ഷേ തന്ത്രപരമായ സമീപനം പാകിസ്ഥാൻ പുലർത്തുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു സാഹചര്യങ്ങളെ? ഒന്നാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു തിരിച്ചടി ആവശ്യമായിരുന്നു. ഈ തിരിച്ചടിക്ക് പാകിസ്ഥാൻ ഒരുപക്ഷെ മറുപടി നൽകും, ഒരുപക്ഷെ മറുപടി നൽകില്ലായിരിക്കാം. എന്നാലും ഈ തിരിച്ചടി ആവശ്യമായിരുന്നു. രണ്ടാമത്, ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇക്കാര്യത്തിൽ
ഒരു അൺഫേവറബിൾ ആയിട്ടുള്ള ക്രിട്ടിക്കൽ കമന്റ് പ്രതീക്ഷിക്കുന്നില്ല. അതേസമയത്ത് തന്നെ വലിയ പിന്തുണയും പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യയോടും പാകിസ്ഥാനോടും ലോകരാഷ്ട്രങ്ങൾ പറയും, റിസ്ട്രെയിൻഡ് കാണിക്കണം, റിസ്ട്രെയിൻഡ് കാണിക്കണം, ഇത് എസ്കലേറ്റ് ചെയ്യരുതെന്ന് അവർ പറയും. പക്ഷേ ഞാൻ വേറൊരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ എപ്പോഴും ബിഗ് പിക്ചർ നോക്കണം. ആ ബിഗ് പിക്ചർ എന്റെ അഭിപ്രായത്തിൽ മീഡിയയും സിവിൽ സൊസൈറ്റിയും കാര്യമായിട്ട് കണക്കിലെടുത്തിട്ടില്ല. കാരണം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇത് പാകിസ്ഥാനിൽ നിന്ന് ഉണ്ടായ ഒരാക്രമണം എന്ന് പറയാൻ സാധിക്കില്ല. പാകിസ്ഥാനിലുള്ള ജെയ്ഷെ മുഹമ്മദ് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു യുവാവിനെ സ്വാധീനിച്ച് ബ്രെയിൻ വാഷ് ചെയ്യിച്ച് ആ യുവാവിനെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാനിലുള്ള ഒരു ഓർഗനൈസേഷന്, പ്രത്യേകിച്ചും ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷന്, നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു യുവാവിനെ സ്വാധീനിക്കാൻ സാധിച്ചു, റീച്ച് ഔട്ട് ചെയ്യാൻ സാധിച്ചു. അതേസമയത്ത് തന്നെ ഇതാണ് ഓർക്കേണ്ടത്, നമുക്ക് നമ്മുടെ സർക്കാരിനും നമ്മുടെ സിവിൽ സൊസൈറ്റിക്കും, ഞാൻ രണ്ടും എടുത്തു പറയുകയാണ്, സർക്കാർ മാത്രമല്ല സിവിൽ സൊസൈറ്റിക്കും, നമ്മുടെ സർക്കാരിനും നമ്മുടെ സിവിൽ സൊസൈറ്റിക്കും ഈ യുവാവിനെ സമീപിക്കാനോ ഈ യുവാവിനെ റീച്ച് ഔട്ട് ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇത് വളരെ പരിതാപകരമായ കാര്യമാണ്. ഇത് മറക്കരുത്. തീർച്ചയായും ഫാബിയൻ, താങ്കൾ സൂചിപ്പിച്ച അക്കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനെ സംബന്ധിച്ച് വലിയ ആശങ്കകളും ചർച്ചകളും ഒരു പക്ഷേ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഉയർന്നിട്ടുമുണ്ട്. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിരിക്കുന്നുവെന്ന് പാകിസ്ഥാനിലെ തന്നെ പകദീന കശ്മീരിലെ തന്നെ പ്രാദേശികമായ ചില മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നയതന്ത്ര വിദഗ്ധൻ എന്ന നിലയിൽ വളരെ ആസൂത്രിതമായി ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഒരു ആക്രമണമാണിത്. ഇതിന് അമേരിക്കയും റഷ്യയും അടക്കമുള്ള പ്രബല സൈനിക ശക്തികൾ പിന്തുണ നൽകുന്നുണ്ടായിരിക്കുമോ, അത്തരമൊരു ധാരണ ഇന്ത്യയുമായി എത്തിയിട്ടുണ്ടാകുമോ? കാരണം നേരത്തെ തന്നെ ട്രംപും പുടിനും അടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നു ഇന്ത്യക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്, കനത്ത വില പാകിസ്ഥാൻ നൽകേണ്ടി വരും എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ആക്രമണത്തെ ഞാൻ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ക്രിറ്റിക്കലായിട്ട് വ്യൂ ചെയ്യാൻ പോകുന്നില്ല. അതേസമയത്ത് തന്നെ വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞുള്ള രണ്ടുപേരോടും റിസ്ട്രെയിൻഡ് എന്നായിരിക്കും ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി പറയുക. ഒരു കാര്യം കൂടി, നയതന്ത്ര വിദഗ്ധൻ എന്ന നിലയിൽ പാകിസ്ഥാന്റെ ഒരു മുന്നൊരുക്കം ആസൂത്രണം ഈ ഘട്ടത്തിൽ എങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത താങ്കൾ കാണുന്നു? ജമ്മു കാശ്മീരിൽ അടക്കമുള്ള ഇന്ത്യൻ അതിർത്തി മേഖലകളിലെല്ലാം സൈന്യം അതീവ ജാഗ്രത നിർദ്ദേശം നൽകി കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്ന് മിക്കവാറും ഒരു തിരിച്ചടി ഉണ്ടായേക്കാം. അത് നമുക്ക് എന്താ പറയാ, അത് അവർക്കും അവരും അവരുടെ കൺവീനിയൻസ് വെച്ചായിരിക്കും അത് ചെയ്യുക. അതിനെപ്പറ്റി നമുക്കിപ്പോ ഒന്നും പറയാൻ സാധിക്കില്ല. പക്ഷെ നമ്മളത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ സൈന്യം അതിന് വളരെ ജാഗ്രതയിലിരിക്കണം. ശരി, വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഫാബിയൻ, നയതന്ത്ര വിദഗ്ധൻ, സന്തോഷ് സർലിംഗ് ദില്ലിയിൽ നിന്ന് തുടരുന്നുണ്ട്. സന്തോഷ്, അജിത് ദോവലുമായുള്ള പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച എപ്പോഴേക്കായിരിക്കും ഉണ്ടാവുക? സേനയിൽ നിന്നുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം, പ്രത്യേകിച്ചും രാജ്യം കൂടി ആഗ്രഹിക്കുന്നുണ്ട് ഭീകര താവളങ്ങൾ ആക്രമിക്കപ്പെടണമെന്നും ഭീകരർ വധിക്കപ്പെടണമെന്നും. സ്വാഭാവികമായും അത് രാജ്യത്തിനോട് പറയേണ്ട ഒരു അവസ്ഥ കൂടി നിലവിലുണ്ട്. 40-ഓളം വിലപ്പെട്ട ജീവനുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ആനന്ദ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാര്യങ്ങൾ വിശദീകരിച്ചു എന്നാണ് ഇപ്പോൾ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഈ ആക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് സന്തോഷ് ദയവായി ഒന്ന് ഇടപെടുകയാണ് ഈ ഘട്ടത്തിൽ തുടരുക. ഇപ്പോൾ ടി പി ശ്രീനിവാസൻ വീണ്ടും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ടി പി ശ്രീനിവാസൻ, ഞങ്ങളുടെ പ്രതിനിധി ദില്ലിയിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് തന്ത്രപരമായി പാകിസ്ഥാൻ നിസ്സാരവൽക്കരിക്കുകയാണ് കാര്യങ്ങളെ, പക്ഷേ അതിന്റെ ആഘാതം വലുത് എന്നാണ് ഈ ആക്രമണം നടന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരതാവളങ്ങൾ പ്രവർത്തിക്കുന്ന പ്രാദേശികമായ മാധ്യമങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന വിവരങ്ങൾ. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ തന്ത്രപരമായ പാകിസ്ഥാന്റെ പ്രതികരണങ്ങളെ താങ്കൾ നോക്കിക്കാണുന്നത്? നമ്മുടെ സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. അതെ, അവരതിനെപ്പറ്റി ഇത്ര നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് ഒന്നും ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല. ശ്രീ ടി പി ശ്രീനിവാസൻ, ശ്രീ ടി പി ശ്രീനിവാസൻ താങ്കൾക്ക് കേൾക്കാമെങ്കിൽ തുടരാം.
അദ്ദേഹവുമായുള്ള ഫോൺ ബന്ധത്തിൽ എന്തോ പ്രശ്നമുണ്ടായിരിക്കുന്നു. സന്തോഷ്, നേരത്തെ സൂചിപ്പിച്ച വിശദാംശങ്ങൾ, അജിത് ദോവൽ ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി കൃത്യമായി കൺവേ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണോ ലഭിക്കുന്ന വിവരങ്ങൾ? തീർച്ചയായും, ഏകദേശം 9 മിനിറ്റ് മുമ്പ് അജിത് ദോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഇന്നലെ ആക്രമണത്തിന് തൊട്ട് മുമ്പും അജിത് ദോവൽ പ്രധാനമന്ത്രിയെ കണ്ടു. ഇതിന്റെ ഒരു ആക്രമണ രീതികൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനം കഴിഞ്ഞ ഒരാഴ്ചയായി, അതായത് 12 ദിവസമായിരിക്കുന്നു പുൽവാമ സ്ഫോടനം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി എങ്ങനെ പ്രത്യാക്രമണം നടത്തണം എന്ന സംബന്ധിച്ചായിരുന്നു ഇന്ത്യൻ ആർമിയുടെ കൂടിയാലോചനകൾ. ഏത് തരത്തിലുള്ള ആക്രമണത്തിനുള്ള സ്വാതന്ത്ര്യവും ആർമിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ 13 ജെയ്ഷെ കേന്ദ്രങ്ങൾ ഇന്ത്യ ലൊക്കേറ്റ് ചെയ്തു. ഈ പാക് അധീന കാശ്മീരിൽ പലതും ഇവരുടെ ലോഞ്ച് പാഡാണ്. ചിലതൊക്കെ ഇവരുടെ തീവ്രവാദികൾക്ക് പ്രാക്ടീസ് നൽകുന്ന കേന്ദ്രങ്ങളാണ്. അങ്ങനെ വലിയ രീതിയിൽ തീവ്രവാദികൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായി കരുതപ്പെടുന്ന ഒരു തീവ്രവാദ ക്യാമ്പാണ്. ഇത് പ്രത്യേകം തന്നെ ഇന്ത്യ ലൊക്കേറ്റ് ചെയ്തു. അങ്ങനെ ഈ 13 സ്ഥലങ്ങൾ കണ്ടെത്തിയതിനു ശേഷമാണ് ഈ 13 സ്ഥലങ്ങളിൽ നിന്ന് പിന്നെയും തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഇന്നലെ ആക്രമണം നടത്തിയിരിക്കുന്ന പാക് അധീന കാശ്മീരിലെ ജെയ്ഷയിലെ കേന്ദ്രങ്ങൾ. ഈ ബാലാക്കോട്ട് കൂടാതെ ചക്കോത്തി, മുസഫറാബാദ് എന്നീ മേഖലകളിലാണ് വ്യോമസേന ആക്രമണം. ഒരേ സമയം തന്നെയായിരുന്നു ഈ 3 സ്ഥലങ്ങളിലെയും തീവ്രവാദ ക്യാമ്പുകളിൽ മിറാഷ് വിമാനങ്ങൾ ബോംബ് വർഷിച്ചത്. 1000 കിലോ ഉള്ള ബോംബുകൾ 12 വിമാനങ്ങളിലായി ഈ മേഖലകളിലാകെ വർഷിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ നാശമുണ്ടായിട്ടുണ്ട്. തീവ്രവാദി കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഇന്നലെ രാത്രി ഇത് സംബന്ധിച്ച അനുമതി പ്രധാനമന്ത്രി നൽകി. കാരണം ഈ വിമാനങ്ങൾ ഉപയോഗിച്ച് അതിർത്തി കടന്ന് പാകിസ്ഥാനെ ആക്രമിക്കുന്ന രീതി ഇന്ത്യ അപലപിക്കുന്ന ഒരു രീതിയല്ല. ഏറ്റവും അവസാനം അതിർത്തി കടന്ന് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാനു വേണ്ടി ഇങ്ങനെയൊരു സ്ട്രൈക്ക് നടത്തിയത് യുദ്ധം അല്ലാത്ത സാഹചര്യത്തിൽ 1971 അതിനുശേഷം കാർഗിൽ യുദ്ധ സമയത്ത് ഇതേ മിറാഷ് വിമാനങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ ആർമിയും തീവ്രവാദികളെയും തുരത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും അതിർത്തി കടന്ന് സാധാരണ ഒരു സമാധാന അന്തരീക്ഷം എന്ന് പറയാവുന്ന രീതിയിൽ, അതായത് യുദ്ധമല്ലാത്ത സാഹചര്യങ്ങളിൽ വ്യോമസേനാ വിമാനങ്ങൾ ഇന്ത്യ അങ്ങോട്ട് വിടാറില്ല, ആക്രമണം നടത്താറില്ല. പകരം ഈ സർജിക്കൽ സ്ട്രൈക്കുകൾ പതിവാണ്. UPA കാലത്തും ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ തവണ NDA കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതായത് ആർമിയെ പ്രത്യേകമായ കേന്ദ്രങ്ങളിൽ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് അവരെ അങ്ങോട്ട് അയച്ച് ആക്രമിക്കുക എന്നത് കരസേനയെ. പക്ഷെ വ്യോമസേന ഉപയോഗിക്കുന്ന രീതിയിൽ, എന്നാൽ ഇപ്രാവശ്യം അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അത് ഉപയോഗിക്കുന്നതിൽ വലിയ ആശങ്കകൾ സേനാധിപന്മാർക്കുണ്ടായിരുന്നു. കാരണം ഇന്ത്യ ഒരു പ്രത്യാക്രമണം നടത്തും എന്ന് പാകിസ്ഥാൻ കരുതുന്നുണ്ട്. അപ്പോൾ അതിനവർ തയ്യാറായാണ് ഇരിക്കുന്നത്. ഈ 2 ദിവസം മുമ്പാണ് പാക് ആർമി തലവൻ ഈ പാക് അധീന കാശ്മീർ മേഖല സന്ദർശിച്ച് യുദ്ധത്തിന് സജ്ജരായിരിക്കാൻ പാക് ആർമിക്ക് നിർദ്ദേശം നൽകി. അതുകൊണ്ട് തന്നെ അവർ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ഒരുങ്ങിയിരിക്കുമെന്ന് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ വ്യോമ മാർഗം പോയാൽ അത് തിരിച്ചടിക്ക് സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ പോലും അതുകൂടി കടന്നുകൊണ്ടാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ചുണക്കുട്ടികൾ ഈ അർദ്ധരാത്രിയോടുകൂടി അതിർത്തി കടന്ന് ആക്രമണം നടത്തിയത്. കൃത്യമായി നേരത്തെ ലൊക്കേറ്റ് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ വ്യോമസേനാ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഉച്ചയോടുകൂടി ഇത് സ്ഥിരീകരിച്ചുകൊണ്ടൊരു വാർത്താസമ്മേളനം ഉണ്ടാകും. ഇപ്പോൾ വ്യോമസേനയുടെ വക്താക്കളും ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നില്ല. കാരണം അത് വിശദാംശങ്ങളെല്ലാം എടുത്തതിന് ശേഷം പറയാമെന്നാണ്. വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം ഇനി ഉണ്ടായിരിക്കുന്ന ആക്രമണങ്ങൾ ഉണ്ടാക്കിയ നാശനഷ്ടം, ഇതിന്റെ ദൃശ്യങ്ങൾ, ഇതൊക്കെ ശേഖരിച്ചതിന് ശേഷം മാത്രമേ അവർ വാർത്താസമ്മേളനം നടത്തൂ. അത് ഉച്ചയോടുകൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡൽഹിയിലാകട്ടെ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ഇനിയിപ്പോ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമനും അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വസതിയിലാണുള്ളത്. അദ്ദേഹവും അല്പസമയത്തിനകം പ്രധാനമന്ത്രിയുടെ സൗത്ത് ബ്ലോക്കിലെ ഓഫീസിൽ എത്തിച്ചേരും. പിന്നീട് ഉന്നതതല യോഗം ചേരാനുള്ള സാധ്യതകളുമുണ്ട്. ആനന്ദ്, ശരി, സന്തോഷ്, ദയവായി തുടരുക. ഒരു ചെറിയ ഇടവേള കൂടി അനിവാര്യമാണ്. ഏതായാലും പാക് അധീന കശ്മീരിലെ ബലാക്കോട്ടിൽ ഇന്ത്യൻ സേന തിരിച്ചടിച്ചിരിക്കുന്നു. ഒരു സ്വാഭാവികമായ സാധാരണ നിലയിലുള്ള ആക്രമണമല്ല ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. 12 മിറാഷ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക ദൗത്യം. 300-ലധികം ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്ന പ്രാഥമികമായ വിവരങ്ങൾ പുറത്തുവരുന്നു. സേന ഉച്ചയോടുകൂടി കാര്യങ്ങൾ സ്ഥിരീകരിച്ചേക്കാം എന്ന സൂചനയും സന്തോഷ് സർലൈൻ ദില്ലിയിൽ നിന്ന് നൽകുന്നു. ഒരിടവേള. പാക് അധീന കശ്മീരിലെ ഭീകരത്താവളം ഇന്ത്യൻ സേന ആക്രമിച്ചിരിക്കുന്നു. വ്യോമസേനയാണ് ദൗത്യം ഏറ്റെടുത്തത്. 12 മിറാഷ് യുദ്ധവിമാനങ്ങളാണ് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തിരികെ എത്തിയിട്ടുള്ളത്. സന്തോഷ്, ഒരു കാര്യം സൂചിപ്പിക്കേണ്ടത്, നമ്മുടെ 12 മിറാഷ് യുദ്ധവിമാനങ്ങളും കൈകാര്യം ചെയ്ത
നേരത്തെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ വ്യോമസേനയുടെ ചുണക്കുട്ടികൾ അവരെല്ലാവരും വളരെ സുരക്ഷിതരായി തന്നെ തിരികെ എത്തിയിട്ടുണ്ടോ? തീർച്ചയായും അവർക്ക് അവരെല്ലാവരും തിരിച്ച് എത്തിയിരിക്കുന്നു, കേന്ദ്രങ്ങളിൽ എത്തിയിരിക്കുന്നു. ഈ കാശ്മീരിൽ നിന്നുകൊണ്ടല്ല, കാശ്മീരിലെ വ്യോമസേന താവളത്തിൽ നിന്നുകൊണ്ടല്ല ഈ വിമാനങ്ങൾ പറന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും അവസാനമായി ലഭിക്കുന്ന വിവരം. ഡൽഹിയോ അല്ലെങ്കിൽ പഞ്ചാബിലെ പത്താൻകോട്ട് പോലുള്ള വ്യോമസേന താവളങ്ങളിൽ നിന്നാണ് മിറാഷ് വിമാനങ്ങൾ ഇന്നലെ രാത്രിയോടെ പറന്നുയർന്നത്. പക്ഷെ അത് ഇപ്പോഴും ഇക്കാര്യം കൃത്യമായി എന്തായാലും സേന പറയില്ല, അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കും. കാരണം ആ വ്യോമസേന പൈലറ്റുമാർ ആരാണ് എന്നത് പോലും പറയില്ല. നേരത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴും അതിൽ പങ്കെടുത്ത സൈനികരുടെ വിവരങ്ങൾ പുറത്തറിയാതിരിക്കാൻ സേന പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത് രഹസ്യമായി സൂക്ഷിക്കുന്നതാണ് അവരുടെ സുരക്ഷയെ കരുതി. ഇപ്പോഴും അതുകൊണ്ട് തന്നെ ഏത് എവിടെ നിന്നാണ് പറന്നത് പറന്നുയർന്നതെന്ന് പറയുന്നില്ല. പക്ഷെ അവരെല്ലാവരും സുരക്ഷിതമായി എത്തിയിരിക്കുന്നു. കാരണം ഇക്കാര്യം പാകിസ്ഥാനും രാവിലെ തന്നെ സ്ഥിരീകരിച്ചിരുന്നല്ലോ. കാരണം ഇന്ത്യൻ ആർമി, ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നു, പക്ഷെ അവരെല്ലാവരും പിന്നീട് തിരിച്ചുപോയി. അതിൽ ഒന്നിൽ നിന്നാണ് ബലാക്കോട്ട് ഭാഗത്ത് നിന്ന് ആയുധം വർഷിച്ചതെന്നാണ് പാകിസ്ഥാൻ ആർമിയും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഒറ്റ മിറാഷ് വിമാനങ്ങളെ പോലും തൊടാൻ ഈ തീവ്രവാദികൾക്കോ പാകിസ്ഥാൻ ആർമിക്കോ കഴിഞ്ഞില്ല. മിന്നലാക്രമണം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ വ്യോമസേനയുടെ മിന്നലാക്രമണം എന്ന് പറയാം. കരസേനയുടെ മിന്നലാക്രമണം നമ്മൾ കണ്ടതാണ് ഉറിയാക്രമണത്തിന് ശേഷം. ഇത് വ്യോമസേനയുടെ മിന്നലാക്രമണം. 3:30 ആക്രമണം നടത്തിയെന്ന് പറയുന്നു. എത്ര സമയം കൊണ്ടാണ് അത് ഫിനിഷ് ചെയ്ത് അവർ തിരിച്ചെത്തിയത് എന്നതൊക്കെ വിവരങ്ങൾ അറിയാനുണ്ട്. എന്നാൽ അതിൻ്റെ കൂടുതൽ ചിത്രം വ്യക്തമാവുകയുള്ളൂ. പക്ഷേ ഈ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ ഈ ബലാക്കോട്ട് എന്ന് പറയുന്നത് നമുക്ക് വളരെ പരിചിതമായ ഒരു മേഖല കൂടിയാണ്. കാരണം പൂഞ്ച് സെക്ടറിൽ വരുന്ന പാക് അധീന കാശ്മീരിലെ മേഖലയാണ് ബലാക്കോട്ട്. പൂഞ്ച് സെക്ടർ അറിയാം, സ്ഥിരമായി അതിർത്തി കടന്നുള്ള തീവ്രവാദി ആക്രമണങ്ങളെ കൂടാതെ ഈ പാകിസ്ഥാൻ ആർമിയുടെ വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കുന്ന ഒരു മേഖല കൂടിയാണ് പൂഞ്ച് സെക്ടർ. ഈ കാശ്മീരുമായി വാർത്തകളിൽ സ്ഥിരം ഇടം പിടിക്കുന്ന ഒരു മേഖലയാണ് പൂഞ്ച് സെക്ടർ. തീവ്രവാദികളുടെ ഒരു കേന്ദ്രം കൂടിയാണ് അതിനപ്പുറത്തെ പാക് അധീന കാശ്മീർ എന്ന് പറയാം. അവിടുത്തെ ബലാക്കോട്ടിലാണ് ഇന്ത്യൻ സേന യുദ്ധം വർഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പറയാം, അത് എന്തൊക്കെ പറഞ്ഞാലും പാക് അധീന കാശ്മീർ എന്ന് പറയുമ്പോൾ പോലും അത് ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് ആ ഭാഗങ്ങളിൽ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അവരുടെ ആ മണ്ണിൽ നമ്മൾ ആക്രമണം നടത്തി എന്നൊക്കെ പറഞ്ഞ് തിരിച്ചടിക്കാൻ കഴിയുകയില്ല. അതവർ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ഭൂമി തന്നെയാണ്. അവിടെ കേന്ദ്രീകരിക്കുന്ന തീവ്രവാദികളെ തന്നെയാണ് ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ഇനി ജെയ്ഷെ മുഹമ്മദ് കഴിഞ്ഞ തവണ പുൽവാമ സ്ഫോടനം കഴിഞ്ഞ ഉടൻ ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ കാശ്മീരിലെ ഒരു ജിയോ ഏജൻസിക്കാണ് ഇത് ഞങ്ങളാണ് സ്ഫോടനം നടത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മെസ്സേജ് നൽകിയത്. ഇപ്പോൾ ഈ ആക്രമണം നടക്കുമ്പോൾ ആക്രമണത്തിൽ തകരുന്നതും ജെയ്ഷെയാണ്. ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ജെയ്ഷെയുടെ ഒരു തീവ്രവാദിയും മിണ്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് പോലും ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. ഇപ്പോൾ ഇന്ത്യ കരുതുന്നത് ഈ ആക്രമണം നടന്ന സ്ഥലത്ത് തന്നെ അയാൾ ഉണ്ടായിരിക്കാം എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു വൻ വിജയം തന്നെയായിരിക്കാം. ചിലപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെട്ടിരിക്കാം. കാരണം ഈ പുൽവാമ സ്ഫോടനം കഴിഞ്ഞ ഉടൻ തന്നെ പാകിസ്ഥാൻ ആർമി അവരുടെ ചില കേന്ദ്രങ്ങളൊക്കെ തങ്ങൾ കൈക്കലാക്കിയെന്ന് അവകാശപ്പെട്ട സമയത്ത് പോലും ജെയ്ഷെ മുഹമ്മദിന്റെ തലവനെ കുറിച്ച് ഒന്നും മിണ്ടിയില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും അത് പാകിസ്ഥാൻ ആർമിയുടെയും അവരുടെ രഹസ്യാന്വേഷണ കേന്ദ്രം അറിയപ്പെടുന്ന ISI-യുടെയും അവരുടെ ഭീകര സംഘടനയൊക്കെ സഹായിക്കുന്ന ISI-യുടെയൊക്കെ സംരക്ഷണയിലാണ് ഈ ജെയ്ഷെ തലവനുള്ളത്. അപ്പോൾ ഇന്ത്യ ഒരു ആക്രമണം നടത്തും എന്നതുകൊണ്ട് ആദ്യം ഈ ജെയ്ഷെ തലവനെ ആയിരിക്കാം അവർ ഒളിപ്പിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ പോലും ഇന്ത്യ അങ്ങനെയൊരു പ്രതീക്ഷിക്കുന്നുണ്ട്. ബാക്കി പ്രധാനപ്പെട്ട ഈ തീവ്രവാദങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും സഹായവും നൽകുന്ന കേന്ദ്രങ്ങളൊക്കെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അതിലെ മരണസംഖ്യ മാത്രമാണ് ഇനി പാകിസ്ഥാൻ സ്ഥിരീകരിക്കേണ്ടത്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനുള്ള സാധ്യത പോലുമില്ല. കാരണം കാർഗിൽ വാർ യുദ്ധ സമയത്ത് പോലും പാകിസ്ഥാൻ ആർമിയെ പലപ്പോഴും നമ്മൾ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത ആർമി ജവാന്മാരുടെ മൃതദേഹങ്ങൾ പോലും അംഗീകരിക്കാത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അവരുടെ പാക് അധീന കാശ്മീരിൽ ഉണ്ടായിരിക്കുന്ന ഈ വലിയ സ്ഫോടനത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് പാകിസ്ഥാൻ ഒരിക്കലും പുറത്തു പറയാൻ പോകുന്നില്ല. അത് ഒളിച്ചു വഴിക്കുക തന്നെ ചെയ്യും. ഇക്കാര്യത്തിൽ നമുക്ക് ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് എന്തെങ്കിലും വാർത്തകൾ ലഭിക്കുമോ എന്ന് നോക്കുകയുള്ളൂ. പോകുമ്പഴി ഇന്ത്യ ആകട്ടെ പാകിസ്ഥാന്റെ ഒരു പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. ശരി സന്തോഷ്, ഏതായാലും തുടരുക. കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതായുണ്ട്. പാകിസ്ഥാനും ചില വ്യോമസേനയുടെ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇന്ത്യൻ സേനയുടെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം അല്പസമയത്തിനകം ഉണ്ടാകും എന്ന സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ചെറിയ ഇടവേള.